ഉത്സവ എഴുന്നള്ളിപ്പിന് ഇനി റോബോട്ടിക് ആനയും. കേരളത്തിൽ ഇപ്പോൾ ഉള്ളതിൽ വച്ച് ഏറ്റവും തലപ്പൊക്കമുള്ള റോബോട്ടിക് ആനയെ ഇരിഞ്ഞാടപ്പള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടയിരുത്തുന്നു. ഈ ആന ഇടയുമെന്ന പേടിയോ പിണ്ടവും മൂത്രവും ഇട്ട് അമ്പലം വൃത്തികേടാക്കുമെന്ന ചിന്തയോ ആവശ്യമില്ല. ഇത്തിരി കറണ്ട് മാത്രമാണ് ആവശ്യം. റോബോട്ടിക് ആനയെ ഇരിഞ്ഞാടപ്പള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ നടയിരുത്തുന്നു. ഒരു കൂട്ടം ഭക്തരുടെ സംഭാവനയാണ് ഇരിഞ്ഞാടപ്പള്ളി രാമൻ എന്ന് പേരിട്ടിരിക്കുന്ന ലക്ഷണമൊത്ത റോബോട്ട് ആന. 10.5 അടിയാണ് ഇതിൻ്റെ ഉയരം, 800 കിലോ ഭാരം, 4 പേരെ പുറത്തേറ്റാൻ കഴിയും. 5 ലക്ഷം രൂപയാണ് ഇതിൻ്റെ നിർമ്മാണ ചെലവ്. കല്ലേറ്റംകര ഇരിഞ്ഞാടപ്പള്ളി ശ്രീകൃഷ്ണ ക്ഷേത്രത്തിൽ ഫെബ്രുവരി 26 ഇരിഞ്ഞാടപ്പള്ളി രാമനെ നടയിരുത്തുന്നത്. വൈദ്യുതിയിലാണ് ആനയുടെ തലയും കണ്ണുകളും വായയും ചെവിയും വാലും പ്രവർത്തിക്കുന്നത്. ഇവ എപ്പോഴും ചലിപ്പിക്കുന്ന രീതിയിലാണ് ആനയെ നിർമ്മിച്ചിരിക്കുന്നത്. 2 മാസമാണ് ഇതിൻ്റെ നിർമ്മാണത്തിനായി എടുത്തിരിക്കുന്ന സമയം. ഇരുമ്പുകൊണ്ടുള്ള ചട്ടക്കൂടിന് പുറത്ത് റബ്ബർ ഉപയോഗിച്ചാണ് ആനയെ നിർമ്മിച്ചിരിക്കുന്നത്. 5 മോട്ടോറുകൾ ഉപയോഗിച്ചാണ് റോബോട്ട് ആനയെ ചലിപ്പിക്കുന്നത്. തുമ്പിക്കൈ ഒഴികെ മറ്റുള്ളവയെല്ലാം മോട്ടോറിലാണ് പ്രവർത്തിക്കുന്നത്. തുമ്പിക്കൈ മാത്രം പാപ്പാനെ നിയന്ത്രിക്കാൻ കഴിയുന്ന തരത്തിലാണ് ഒരുക്കിയിരിക്കുന്നത്. സ്വിച്ചിട്ടാൽ തുമ്പിക്കൈയിൽ നിന്ന് വെള്ളം ചീറ്റുമെന്നതും ഈ റോബോട്ട് ആനയുടെ പ്രത്യേകതയാണ്. നേരത്തെ ദുബായ് ഉത്സവത്തിന് റോബോട്ട് ഗജവീരന്മാരെ ഒരുക്കിയ ചാലക്കുടി പോട്ട പനമ്പിള്ളി കോളേജ് റോഡിൽ പ്രവർത്തിക്കുന്ന ഫോർഹി ആർട്സിലെ ശില്പികളായ പ്രശാന്ത്, ജിനേഷ്, റോബിൻ, സാൻഡോ എന്നിവരാണ് ഈ ഗജവീരനെയും നിർമ്മിച്ചിരിക്കുന്നത്. ക്ഷേത്രങ്ങളിൽ ആദ്യമായാണ് ഇത്തരത്തിൽ ഒരു റോബോട്ട് ആനയെ നടയിരുത്തുന്നത്. നടയിരുത്തൽ ചടങ്ങിൽ പ്രമുഖർ പങ്കെടുക്കും. കളഭാഭിഷേകത്തിന് ശേഷം നടക്കുന്ന എഴുന്നള്ളിപ്പ് ഇരിഞ്ഞാടപ്പള്ളി രാമനായിരിക്കും തിടമ്പേറ്റുക. 4 പേർക്ക് ഇരിക്കാവുന്ന ആലപ്പുറത്ത് ആലവട്ടവും വെഞ്ചാമരവും വീശാൻ ആളുകളുണ്ടാകും. പെരുവനം സതീശന്മാരാരുടെ നേതൃത്വത്തിലുള്ള മേളം. വർഷങ്ങൾക്ക് മുമ്പ് തേരിൽ എഴുന്നള്ളിപ്പ് നടത്തിയിരുന്ന ക്ഷേത്രമാണിത്. എന്നാൽ കുറച്ച് വർഷങ്ങളായി തിടമ്പ് കയ്യിൽ പിടിച്ചാണ് എഴുന്നള്ളിപ്പ് നടത്തുന്നതെന്ന് ക്ഷേത്ര അവകാശികളിൽ ഒരാൾ പറഞ്ഞു. തിടമ്പേറ്റുന്നതിനും മറ്റുമായി ഇത്തരത്തിൽ ചെലവ് കുറഞ്ഞതും അപകടരഹിതവുമായ രീതി ഉപയോഗിക്കുന്നതിൽ തെറ്റില്ലെന്നാണ് ക്ഷേത്ര ഭാരവാഹികളുടെ അഭിപ്രായം. മീഡിയ ടൈം, ആളൂർ.